Welcome to Kenla's Cooking. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണിത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു 500 ml പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പാലിലേക്ക് ഒരു 1/4 കപ്പ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. കോൺഫ്ലവറിൻ്റെ അളവ് കൂടി പോകരുത്, 1/4 കപ്പ് തന്നെ മതിയാകും. ഇനി അതിലേക്ക് മധുരത്തിന് ഒരു 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊരു അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് കുറുക്കിയെടുക്കണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് കൈയെടുക്കാതെ ഇളക്കി തന്നെ കൊടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് കുറുകി വരും. ഈ കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, മിൽക്ക് മെയ്ഡ്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കണം. ഈ ചൂടിൽ തന്നെ കിടന്ന് ഈ ബട്ടർ മെൽറ്റായി കിട്ടും. നമുക്ക് തണുത്തതിന് ശേഷമാണ് ഇത് പുഡിങ് സെറ്റ് ചെയ്യാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് തണുത്ത് വരട്ടെ. ഞാൻ ഇതുപോലെ ഒരു ട്രെയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ട്രെയിലാണ് പുഡിങ് സെറ്റ് ചെയ്യുന്നത് അതിൻ്റെ അടിഭാഗത്ത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് നിരത്തി കൊടുക്കണം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നിരത്തി കൊടുക്കണം. ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഒരു റാഫല്ലോ കേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതല്ല, ഇത് സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് റെഡിയാക്കി വെച്ച പാലിൻ്റെയും കോൺഫ്ലവറിൻ്റെയും മിക്സ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കണം. കട്ടിയില്ലാതെ വേണം ഒഴിച്ചു കൊടുക്കാൻ, നല്ല കനത്തിൽ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ പുഡിങ് കഴിക്കാൻ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ മുകളിലേക്കുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു 1/2 കപ്പ് ഫിയോനയുടെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കണം. ആദ്യം ലോ സ്പീഡിൽ വെച്ചിട്ട് വേണം വിപ്പ് ചെയ്യാൻ. എന്നിട്ട് ഇതിങ്ങനെ സ്പീഡ് കൂട്ടിക്കൊണ്ടുവരണം. ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് വിപ്പായി കിട്ടും. ഇപ്പോൾ ക്രീം വിപ്പായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായ ഷുഗർ പൗഡർ ഇട്ട് കൊടുക്കണം. മധുരം നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ഐസിങ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് ഞാനൊരു എളുപ്പത്തിന് വേണ്ടി ചെയ്തതാണ്. അതല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ ഒക്കെ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായി എല്ലാ ഭാഗത്തും ആക്കി നിരത്തി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം, ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി. 1 മണിക്കൂറിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നത്. ഡെക്കറേഷന് വേണ്ടി ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ അണ്ടിപ്പരിപ്പൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കണം. ഷുഗർ ഒന്ന് മെൽറ്റായി കിട്ടട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഷുഗർ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ കാരമലൈസായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ പുഡിങ് 1 മണിക്കൂറിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. എന്നിട്ട് ഞാനൊരു കത്തി വെച്ച് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഭംഗിക്ക് വേണ്ട മാത്രം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇതിൻ്റെ മുകളിൽ നട്ട്സ് ഇട്ട് ഇതുപോലെ തന്നെ കഴിക്കാം. ഞാനിതൊന്ന് റോള് ചെയ്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഈ കട്ട് ചെയ്ത ഭാഗത്ത് കുറച്ച് നട്ട്സ് വിതറി കൊടുക്കുന്നുണ്ട്. ഏത് നട്ട്സും നിങ്ങൾക്ക് എടുക്കാം. പിസ്ത നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് റോള് ചെയ്തെടുക്കണം.
ഇതുപോലെ ഇങ്ങനെ റോള് ചെയ്യാൻ പറ്റും നമുക്കിത്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് റോള് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സെർവിങ് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുഡിങ് റെഡിയായി. ഇനി അതിൻ്റെ മുകളിലും കുറച്ച് നട്ട്സൊക്കെ വിതറി കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് പിസ്ത ഉണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ പുഡിങ് കഴിക്കാൻ നല്ല ടേസ്റ്റി തന്നെയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.